കണ്ണിൽ നിന്ന് വെള്ളം ഉറ്റിയത് സിദ്ദീഖങ്ങൾ ഉറ്റിച്ചതല്ല, റിഫ്ലക്ഷൻ. നമ്മളിങ്ങനെ അലക്ഷ്യമായിട്ട് നടന്നു പോകുമ്പോ വല്ല കമ്പിനോ വല്ല ഇരുമ്പിനോ നമ്മുടെ കാലൊക്കെ തട്ടിയ കണ്ണെന്ന് വെള്ളം വീഴും. നമ്മൾ വിചാരിച്ചിട്ടല്ല, അത് മേ ബി സ്റ്റഡീഡ് ഫ്രം ഫിസിക്സ് അല്ലെ. വെള്ളം ഉറ്റിയപ്പോ തങ്ങൾ ഉറക്കിനിട്ടി. വാട്ട് ഹാപ്പൻഡ്? എന്ത് പറ്റി അബൂബക്കർ? ഉത്തരം രണ്ടെണ്ണ പറഞ്ഞത്. ഒന്ന് ചോദ്യത്തിന്റെ ഉത്തരം, രണ്ട് സിദ്ദീഖങ്ങളുടെ ഉത്തരം. ചോദ്യത്തിന്റെ ഉത്തരം എങ്ങനെയായിരുന്നു? എന്തോ ഒന്ന് കടിച്ചതാണെന്ന് തോന്നുന്നില്ല. ഒറിജിനൽ ഉത്തരം ഫിദാകാബി വ ഉമ്മി യാ റസൂലല്ലാഹ്, ഉറ്റിച്ചതല്ല നബിയെ, ഉറ്റിപ്പോയതാണ്. അബൂബക്കറിനോട് മാപ്പാക്കണം, എന്റെ കണ്ണു നിറഞ്ഞുപോയി, ഉറ്റിപ്പോയത്, ഞാൻ ഉറ്റിച്ചതല്ല, മാപ്പാക്കണേ നബിയെ. ഞാൻ ഉത്തരം കൊടുത്തു. അബ്ദുള്ളമാർക്കുള്ള ക്വാളിറ്റിയാണ്. ഗുഹയിന്ന് പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. നല്ല അബൂബക്കർ, കയ്യിൽ നല്ലൊരു ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ നേരത്തുള്ള യാത്രയിൽ, എവിടെ പോയി അത്? അത് മൊത്തം കീറിയിട്ടാണ് ദ്വാരങ്ങൾ അടിച്ചത്. ഡ്രസ്സ് തീർന്നു, ദ്വാരം